കേരളം അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വാശിയേറിയ തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് പ്രവേശിക്കുകയാണ്. രണ്ട് മുന്നണികൾ മാത്രം ഊഴമിട്ട് ഭരിച്ചിരുന്ന രാഷ്ട്രീയ കാലാവസ്ഥ അടിമുടി മാറിയിരിക്കുന്നു. ഇത്തവണ ബി ജെ പി കാത്തുവച്ചിരിക്കുന്ന അത്ഭുതം എന്താണെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് രാഷ്ട്രീയ കേരളം. ഇതിൽ ഏറ്റവും പ്രധാനം കെ സുരേന്ദ്രന്റെ മത്സര ഫലമായിരിക്കും. ശബരിമല വിഷയം ഉൾപ്പെടെ ഏറ്റെടുത്ത പാർട്ടിയെ കേരളം വരെ പിടിക്കാം എന്ന ആത്മവിശ്വാസത്തിൽ എത്തിച്ചത് സുരേന്ദ്രനാണ്. മെട്രോമാൻ ഇ ശ്രീധരൻ ഉൾപ്പെടെയുള്ള പ്രമുഖരെ ബി ജെ പിയിൽ എത്തിച്ചതും സുരേന്ദ്രന്റെ ചരടുവലികളാണ്. ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ നിയമസഭയിൽ അക്കൗണ്ട് തുറക്കുക എന്ന ലക്ഷ്യം മാത്രമായിരുന്നു പാർട്ടിക്കുണ്ടായിരുന്നത്. ഈ ലക്ഷ്യം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിയമം സ്വന്തമാക്കിയതിലൂടെ ബി ജെ പി പൂർത്തീകരിച്ചിരുന്നു. ഇപ്പോൾ ഭരണം പിടിക്കാനാവും എന്ന ആത്മവിശ്വാസമാണ് ബി ജെ പി ദേശീയ നേതാക്കളടക്കം പങ്കുവയ്ക്കുന്നത്. കർമ്മമണ്ഡലത്തിൽ ഒരിക്കലും കറപുരളാത്ത ഈ ശ്രീധരൻ അടക്കമുള്ള വ്യക്തികൾ അടുത്തിടെ പാർട്ടിയുടെ ഭാഗമായതും ബി ജെ പിക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നുണ്ട്. പ്രമുഖ നേതാക്കളുടെ സീറ്റുകൾ ഇതിനകം തന്നെ നിശ്ചയിച്ചു കഴിഞ്ഞുവെങ്കിലും സംസ്ഥാന അധ്യക്ഷൻ മത്സരിക്കുമോ, മത്സരിച്ചാൽ എവിടെ എന്നതിനൊന്നും ഇപ്പോഴും വ്യക്തമായ ഉത്തരം ലഭ്യമായിട്ടില്ല. സുരേന്ദ്രനായി ബി ജെ പി കരുതിയിരിക്കുന്നത് തലസ്ഥാനത്ത് ബി ജെ പിക്ക് ഏറെ വിജയപ്രതീക്ഷയുള്ള കഴക്കൂട്ടം മണ്ഡലമാണെന്നാണ് ലഭിക്കുന്ന വിവരം. ഇവിടെ ബി ജെ പി കേന്ദ്രമന്ത്രി വി മുരളീധരനെയാണ് പരിഗണിക്കുന്നത് എന്ന റിപ്പോർട്ടുകളാണ് ആദ്യം പുറത്തു വന്നിരുന്നത്. എന്നാൽ കേന്ദ്രമന്ത്രി എന്ന തിളക്കമാർന്ന പരിവേഷമുള്ള മുരളീധരൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിൽക്കേണ്ട ആവശ്യമുണ്ടോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴക്കൂട്ടത്ത് മത്സരിച്ച മുരളീധരൻ രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. ഇക്കുറി ശക്തനായ സ്ഥാനാർത്ഥിയെ ഇറക്കിയാൽ മണ്ഡലം കൂടെ പോരും എന്ന വിശ്വാസമാണ് ബി ജെ പി നേതാക്കൾ പങ്കുവയ്ക്കുന്നത്. മുരളീധരൻ സ്ഥാനാർത്ഥിയായില്ലെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ സുരേന്ദ്രനെ ഇറക്കിയാവും ബി ജെ പി അംഗത്തിന് തയ്യാറെടുക്കുക. 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 16,070 വോട്ടുകൾ നേടിയ ബി ജെ പി 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് 41,829 കുത്തനെ ഉയർത്തി. അന്ന് സംസ്ഥാനത്ത് ബി ജെ പി ഒന്നാമതെത്തിയ 4 നിയമസഭാ മണ്ഡലങ്ങളിലൊന്ന് കഴക്കൂട്ടമായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 42,732 വോട്ട് നേടി. എന്നാൽ നവംബറിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ നേട്ടം അവർക്ക് ആവർത്തിക്കാനായില്ല. തിരുവനന്തപുരം കോർപ്പറേഷനിലെ 18 വാർഡുകൾ ഉൾപ്പെടുന്നതാണ് കഴക്കൂട്ടം മണ്ഡലം. ഇതിൽ 11 ഇടതുമുന്നണി നേടി. ബി ജെ പിക്ക് 4, UDFന് 2 കിട്ടി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വി മുരളീധരനും കടകംപള്ളി സുരേന്ദ്രനും കോൺഗ്രസിന്റെ MA വാഹിദുമാണ് ഏറ്റുമുട്ടിയത്. അന്ന് അവർക്ക് മന്ത്രി പരിവേഷങ്ങളില്ലായിരുന്നു. 7,347 വോട്ടുകൾക്കാണ് കടകംപള്ളി സുരേന്ദ്രൻ വിജയിച്ചത്. വി മുരളീധരൻ രണ്ടാം സ്ഥാനത്തെത്തി. കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തായി. AK ആന്റണിയെയും AV രാഘവനെയും തലേക്കുന്നിൽ ബഷീറിനെയും MM ഹസ്സനെയും പോലുള്ള UDFലെ അധികായർ മത്സരിച്ച് വിജയിച്ച കഴക്കൂട്ടത്തെത്തിയപ്പോൾ അവർക്ക് പഴയ പ്രൗഢി കഴിഞ്ഞ നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പുറത്തെടുക്കാനായില്ല. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലാകട്ടെ ഇടതുമുന്നണിയുടെ മേൽക്കൈയാണ് ഇവിടെ പ്രകടമായത്. അതിവേഗം വളരുന്ന നഗരപ്രദേശമാണ് കഴക്കൂട്ടം. ടെക്നോപാർക്കും നിരവധി പൊതുമേഖലാ സ്വകാര്യ സ്ഥാപനങ്ങളും അതിനോട് ചേർന്നുള്ള IT അനുബന്ധ സ്ഥാപനങ്ങളും ജീവനക്കാരുമെല്ലാം ചേർന്ന് ഒരു മെട്രോ സംസ്കാരമുണ്ട് കഴക്കൂട്ടത്തിന്. വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന റോഡും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും ഒരു ഉപനഗരത്തിന്റെ സ്വഭാവമാണ് കഴക്കൂട്ടത്തിന് നൽകുന്നത്. അന്യനാടുകളിൽ നിന്നെത്തി ടെക്നോപാർക്കിലും മറ്റും ജോലി ചെയ്യുന്ന നിരവധി പേർ ഇപ്പോൾ കഴക്കൂട്ടം മണ്ഡലത്തിലെ വോട്ടർമാരാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായി പ്രവചനാതീതമാണ് ഇവിടുത്തെ സ്ഥിതി. ഇക്കുറി കഴക്കൂട്ടത്തെ കാത്തിരിക്കുന്നത് VIP പോരാട്ടമാണെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഇടതുമുന്നണിയിൽ നിന്ന് മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണ് സ്ഥാനാർത്ഥിയെന്ന് ഉറപ്പായി. ബി ജെ പി കേന്ദ്രമന്ത്രി വി മുരളീധരനെയാണ് പരിഗണിക്കുന്നത്. അദ്ദേഹം വന്നില്ലെങ്കിൽ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനായിരിക്കും. രണ്ടായാലും മണ്ഡലത്തിന് VIP മുഖച്ഛായ തന്നെ. ഇനി UDFന്റെ സ്ഥാനാർത്ഥി ആരാണെന്ന് മാത്രമേ അറിയാനുള്ളൂ. ഡോക്ടർ SS ലാൽ, മുൻ MLA MA വാഹിദ്, MA ലത്തീഫ് തുടങ്ങിയ പേരുകളാണ് കേൾക്കുന്നത്. ന്യൂസ് ഡെസ്ക്, കർമാനുസ്.